നമുക്കറിയുന്ന മൃഗങ്ങളുടെ അറിയാത്ത കാര്യങ്ങൾ. ഫാക്ട് ഓഫ് അനിമൽ. നമ്പർ 1. ഒരു പൂച്ചയ്ക്ക് ഓരോ ചെവിയിൽ 32 പേശികളുണ്ട്. അതേസമയം മനുഷ്യർക്ക് 6 മാത്രമേ ഉള്ളൂ. ഇത് എത്ര പേർക്ക് അറിയാമെന്ന് പറഞ്ഞേ. നമ്പർ 2. വേട്ടയുടെ മൂലത്താൽ പ്രതിദിനം ഒരു ദിവസം 100 ആനകൾ വരെ മരിക്കുന്നു. ഫാക്ട് നമ്പർ 3. ചില സിംഹങ്ങൾ ഒരു ദിവസം 50 തവണ ഇണ ചേരും. ഫാക്ട് നമ്പർ 4. ഭീമാകാരനായ സ്രാവുകൾ ഏകദേശം 20 ദശലക്ഷം വർഷങ്ങൾ ജീവിക്കും. മനുഷ്യർക്കോ? ഈ വീഡിയോ കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.